ഓം ശാന്തി. അവ്യക്ത പരിവാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം പറക്കുന്ന കലയുടെ ആധാരം എന്ന വിഷയത്തിൽ, ബിന്ദു സ്വരൂപം, ഡബിൾ ലൈറ്റ്. ഇന്നത്തെ അവ്യക്ത സൂചനയാണ് നിർഭയതയുടെ ശക്തി ധാരണ ചെയ്ത് അചഞ്ചലവും ദൃഢവും ഏകരസവുമായ സ്ഥിതി ഉണ്ടാക്കൂ. ആരാണോ പരംപിതാ പരമാത്മാവിൻ്റെ ഹൃദയസിംഹാസനധാരി ആത്മാക്കൾ, അവർ മായയുടെ പ്രകൃതിയുടെ കൊടുങ്കാറ്റിൽ നിന്നും സദാ സുരക്ഷിതമായിരിക്കും. അവരെ ഒരു ഇളക്കങ്ങൾക്കും ഇളക്കാനാവില്ല. അവരുടെ സ്മാരകമാണ് അചൽഘർ. അവരുടെ മുന്നിൽ ഒരു വിഘ്നത്തിനും പ്രശ്നങ്ങൾക്കും വരാൻ കഴിയില്ല. പ്രകൃതിക്കും മായയ്ക്കും യുദ്ധം ചെയ്യാൻ കഴിയില്ല. ഹൃദയസിംഹാസനധാരിയാവുക അർത്ഥം സഹജമായി പ്രകൃതി ജീത്, മായാജീത് ആവുക. ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് മോഹിനി ദീദിജിയിൽ നിന്നും കേൾക്കാം. ഓം ശാന്തി. എല്ലാവരും ഡ്രാമയുടെ വളരെ മനോഹരമായ ദൃശ്യങ്ങൾ കാണുന്നുണ്ടാകുമല്ലോ. ഓരോ അഭിനേതാക്കൾ അവരവരുടേതായ വിശേഷ പാർട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം മുഴുവനും. ഇന്നലെ പറഞ്ഞല്ലോ, വിശേഷതകളെ കാണൂ, ഗുണങ്ങളെ കാണൂ എന്ന്. പക്ഷേ ഓരോരുത്തരും എങ്ങനെ പല പ്രകാരത്തിൽ അവരവരുടേതായിട്ടുള്ള പാർട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു ഈ കർമ്മയോഗി ജീവിതത്തിൽ. ഓരോരുത്തരുടെ മുഖത്തിലൂടെ വിശേഷത കാണപ്പെടുന്നുണ്ടെങ്കിലും, പക്ഷേ കർമ്മത്തിലും വ്യവഹാരത്തിലേക്കും വരുമ്പോൾ അവരുടെ മധുരത, പരസ്പരം ബഹുമാനം, വളരെയധികം ആത്മീയ സ്നേഹം എല്ലാം മുഴുവൻ വാതാവരണത്തിലും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരു ലക്ഷ്യം വെക്കണം. ഞാൻ ആരെ കാണുകയാണെങ്കിൽ അവരുടെ സുന്ദരത അഥവാ മധുരതയെ കാണണം. അവർ എപ്രകാരത്തിലാണ് ബഹുമാനം നൽകുന്നത്, ഇപ്രകാരത്തിൽ ഒരുപാട് ഗുണങ്ങൾ എല്ലാവരുടെയും കാണണം. അപ്പോൾ ഞാനിന്ന് ഓരോരുത്തരിലുമുള്ള 8 ഗുണം 10 ഗുണം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാണുന്നതിലൂടെ ആ ഗുണം എന്നിലെ എൻ്റെ ഗുണമായിട്ട് മാറുകയാണ്. ആരുടെയെങ്കിലും ദുർബലത കാണുകയാണെങ്കിലോ? ചിലരുടെ സ്വഭാവം ഇതാണ്, നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെ സൂക്ഷ്മത്തിലും ആ പ്രഭാവം തന്നിലേക്ക് വരും. നമ്മളും അതുപോലെ അനുകരിക്കാൻ തുടങ്ങും അവരെ. അഥവാ ഗുണം നോക്കുകയാണെങ്കിലോ, തീർച്ചയായിട്ടും നമ്മളിൽ ആ ഗുണം കാണപ്പെടുകയും ചെയ്യും. അപ്പോൾ സർവഗുണ സമ്പന്നരായി തീരാൻ സാധിക്കും. ഇന്നത്തെ ഹോംവർക്ക് ഇതാണല്ലോ. നമുക്കെല്ലാവർക്കും ഹോംവർക്ക് ചെയ്യേണ്ടത് ബിന്ദുസ്വരൂപത്തിൻ്റെ ഹോംവർക്കാണ്. ബാബ വളരെ നല്ലൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്, ഭഗവാൻ ശിവനാണ് എന്ന് ഭക്തിയിൽ അംഗീകരിക്കാറുണ്ടല്ലോ. ശിവൻ്റെ അർത്ഥം തന്നെ ബിന്ദു എന്നാണ്, മംഗളകാരി എന്നാണ്. പക്ഷേ ഇതറിയുമായിരുന്നില്ല. ബാബ ബിന്ദുവിനോടൊപ്പം സിന്ധുവുമാണ്, സാഗരവുമാണ്, ഓരോ ഗുണത്തിൻ്റെ ശക്തിയുടെ സാഗരവുമാണ്. അപ്പോൾ ബാബയും പറയാറുണ്ട്, കുട്ടികളെ നിങ്ങളും ബിന്ദുവല്ല സാഗരമാണെന്ന് ചിന്തിക്കൂ എന്ന്. സാഗരത്തിൽ വളരെയധികം അലകൾ വരാറുണ്ട്. പലതവണ ആ അലകൾ വളരെ സുന്ദരമായ മുത്തുകൾ, രത്നങ്ങൾ, പവിഴങ്ങളെല്ലാം കൊണ്ടുവരും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ പലതവണ. എനിക്കും ഓർമ്മയുണ്ട്, ഒരുപാട് സമയങ്ങൾക്ക് മുൻപ്, വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ ബീച്ചിലിടയ്ക്ക് പോകുന്ന സമയത്ത്, കടൽക്കരയിലേക്ക് പോകുന്ന സമയത്ത്, പ്രഭാതകാലത്തിൽ പോവുകയാണെങ്കിൽ ഓരോരോ ചിപ്പികളുണ്ടാകും. ആ ചിപ്പികൾക്കുള്ളിൽ, ഓരോ ചിപ്പികൾക്കുള്ളിൽ ഓരോ മുത്തുകളും ഉണ്ടാകും, പല പല പ്രകാരത്തിലുള്ള മുത്തുകൾ. സമുദ്രത്തിൻ്റെ അലകൾ കാണുമ്പോൾ തൻ്റെ ആനന്ദം വരാറുണ്ട്. ആർക്കാണോ നീന്താനായിട്ട് അറിയുന്നത്, അവർ അപ്രകാരത്തിലുള്ള ആനന്ദം അനുഭവിക്കുകയും ചെയ്യും, നീന്തിയിട്ടുള്ള ആനന്ദം. അതിനാൽ ഞാൻ ബിന്ദു ആത്മാവാണ് എന്നുള്ളത് മാത്രം ചിന്തിച്ചിരിക്കുന്നതും നല്ലത് തന്നെയാണ്. ബിന്ദു എന്ന് പറയുമ്പോഴാണ് വിസ്താരത്തിൽ നിന്നും സാരത്തിലേക്ക് നാം വരിക. വിസ്താരത്തിൽ നിന്നും സാരത്തിലേക്ക് വരിക എന്നുള്ളത് വളരെ ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ അതിൽ സൈലൻസ് ഉണ്ടാകുന്നു. അതിനോടൊപ്പം സാരം അഥവാ എസൻസ് നിങ്ങൾക്ക് കടയിൽ കാണാൻ സാധിക്കുന്നുണ്ടാവും. ചെറിയ ചെറിയ ബോട്ടിൽസിൽ എസൻസ് മാത്രം വരും, ചില പുഷ്പങ്ങളുടെ എസൻസ്. അപ്പോൾ അതിൻ്റെ ഒരു തുള്ളി പോലും നമ്മൾ വീഴ്ത്തുകയാണെങ്കിൽ ഒരുപാട് സുഗന്ധം അതിൽ നിന്നും വരും, ഒരുപാട് ടേസ്റ്റ്, രുചി അതിൽ നിന്നും വരും. അത്രയും സാരം, എസൻസ് അതിലുണ്ട്. അതേപോലെ ബിന്ദു രൂപത്തിൽ ഏത് ഗുണത്തിൻ്റെ രസമാണോ നിറഞ്ഞിരിക്കുന്നത്,
നമ്മൾ മാസ്റ്റർ സാഗരനാണല്ലോ. അപ്പോൾ വളരെയധികം ഖജനാക്കൾ ആത്മാക്കളിൽ നിറഞ്ഞിരിക്കും. ആ ഖജനാവ് എങ്ങനെ നമുക്ക് ഉപയോഗിക്കണം, എങ്ങനെ നമുക്ക് പുറമേ കാണപ്പെടണം, അതിനുവേണ്ടി തൻ്റെ മാസ്റ്റർ സിന്ധു സ്വരൂപം ധാരണ ചെയ്യണം. അപ്പോൾ ബിന്ദുരൂപത്തിൻ്റെ അനുഭൂതി തൻ്റേതാണ്, വളരെ ആനന്ദിതമാണ്, വളരെയധികം പ്രാപ്തികൾ ഉണ്ടാകും. അതിനോടൊപ്പം മാസ്റ്റർ സിന്ധുവാണ്, സാഗരമാണ് എന്നുള്ളത് അനുഭവിക്കുകയാണെങ്കിലോ. സാരത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ മാസ്റ്റർ സിന്ധുവായിത്തീരുന്നതായി കാണാം, അനുഭവം ചെയ്യാം. മാസ്റ്റർ സാഗരനായിത്തീരുന്നതായി അനുഭവം ചെയ്യാം. മാസ്റ്റർ സാഗരനാണെങ്കിൽ തൻ്റേതായ സുന്ദരത, ആഴം, വളരെയധികം ആഴത്തിലുള്ള മുത്തുകൾ, പവിഴങ്ങൾ, രത്നങ്ങൾ, പലതരത്തിലുള്ള വാല്യുബിൾ സ്റ്റോൺസ്, വിലയേറിയ മുത്തുകളെല്ലാം നമുക്ക് അനുഭവം ചെയ്യാൻ കഴിയും. മാസ്റ്റർ സിന്ധു ബിന്ദുവിൻ്റെ അനുഭവം ചെയ്യൂ. ബിന്ദുരൂപത്തിലൂടെ നമുക്ക് ഭാരരഹിത അവസ്ഥയുണ്ടാകും, പക്ഷേ മാസ്റ്റർ സിന്ധുവാണെങ്കിൽ ഡബിൾ ലൈറ്റായിരിക്കാൻ സാധിക്കും. ബിന്ദുരൂപത്തിലൂടെ നമുക്ക് സൈലൻസിൻ്റെ അനുഭവമാണ് ലഭിക്കുക. സിന്ധുരൂപത്തിലൂടെ നമുക്കൊരുപാട് ഗുണങ്ങളുടെ ദാനം മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കും. നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷെ നമ്മളിൽ നിന്നവർ സ്വീകരിക്കും. വളരെ സുന്ദരമായ അഭ്യാസം നമുക്ക് ചെയ്യേണ്ടതുണ്ട്. എന്തനുഭവമാണുള്ളതെന്ന് നോക്കൂ. ബിന്ദുരൂപത്തിൽ എങ്ങനെ ഇരിക്കാൻ സാധിക്കും, സിന്ധുരൂപത്തിൽ എങ്ങനെ സ്ഥിതി ചെയ്യാൻ സാധിക്കും, ഏതൊരു പ്രകാരത്തിലുള്ള ഭാരമാണെങ്കിലും, കാര്യത്തിൻ്റെയോ ഉത്തരവാദിത്തിൻ്റെയോ സമയത്തിൻ്റെയോ ഏതൊരു ഭാരമാണെങ്കിലും നമ്മുടെ മേൽ പാടില്ല. ഡബിൾ ലൈറ്റായിരിക്കണം, ഡബിൾ ലൈറ്റായിരിക്കുക വളരെ ആവശ്യം തന്നെയാണ്. ബാബ മായാജീത്തിനെക്കുറിച്ചും പ്രകൃതിജീത്തിനെക്കുറിച്ചും ഇപ്പോൾ പറയാറുണ്ട്. എത്രത്തോളം മായാജീത്താകുന്നു, അതിനനുസരിച്ച് ഏതെല്ലാം വികാരത്തിൻ്റെ അംശം നമ്മളുടെ ഉള്ളിലുണ്ടോ, കുറച്ചെങ്കിലും സൂക്ഷ്മത്തിൽ ചഞ്ചലതയിലേക്ക് നാം വരുന്നു, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു, സ്ഥിതി താഴേക്കും മുകളിലേക്കും കയറി ഇറങ്ങുന്നു, അതെല്ലാം ഏകരസമായി തീരണം. പ്രകൃതിജീതായിട്ടുള്ള ആത്മാക്കൾ പുറമെയുള്ള വാതാവരണത്തിൻ്റെ പ്രഭാവത്തിൻ്റെ, ഇടയ്ക്ക് ശരീരത്തിൻ്റെ, ഇടയ്ക്ക് മനസ്സിൻ്റെ, ശരീരത്തിൻ്റെ ക്ഷീണം, ഏതെങ്കിലും തരത്തിലുള്ള രോഗത്തിൻ്റെ, പക്ഷേ ആന്തരികമായി നമുക്ക് ഇത്രയും നല്ല ഫീലിങ്സ് ഉണ്ടാകും. വളരെ നല്ല ആഴത്തിൽ ബാബയുടെ സ്നേഹത്തിൽ മുഴുകിയിരിക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കും. അതിലൂടെ നമ്മുടെ മനസ്സും ബുദ്ധിയും അതിൻ്റെ പ്രഭാവത്തിലേക്കും വരും. തീർച്ചയായിട്ടും കുറച്ച് പ്രയത്നിക്കേണ്ടതായുണ്ട്, പക്ഷെ വിജയിയായിട്ട് മാറണമെങ്കിൽ പ്രയത്നിക്കണം, ലക്ഷ്യം വെച്ച് പ്രയത്നിക്കണം. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും വിജയി മാറും, പ്രകൃതി ജീത്തായിത്തീരും, മായാജീത്തായിത്തീരും. ഓം ശാന്തി. ഇന്നത്തെ ഹോംവർക്കാണ് ബിന്ദുരൂപം ഡബിൾ ലൈറ്റ്. പറക്കുന്ന കലയുടെ സാധന എന്താണ്? ബിന്ദുരൂപത്തിൽ സ്ഥിതി ചെയ്യുക. ഡബിൾ ലൈറ്റ് ബിന്ദുവാണ്. എന്നാൽ കർമ്മത്തിൽ ഡബിൾ ലൈറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും പറക്കും. സ്വോന്നതിക്കായി അഥവാ വിശ്വസേവനത്തിനായി എന്തുതന്നെ കാര്യം വന്നാലും ഭാരം അനുഭവപ്പെടുകയില്ല. എൻ്റേതെന്ന് പറയുക അർത്ഥം ഭാരം അനുഭവപ്പെടുകയാണ്. അപ്പോൾ സദാ ഓർമ്മയിൽ വേണം, ഒന്നും എൻ്റേതല്ല, ബാബയുടേതാണ്. ഓം ശാന്തി.